കരുണയുടെ കരങ്ങൾ കാർത്തിയാനിക്ക് തണലൊരുക്കുന്നു. ഒരു മഴയോ കാറ്റോ വന്നാൽ കാർത്തിയാനിയുടെ ഉള്ളുപിടയും. വീടെന്നത് സ്വപ്നമായി കണ്ട ഇവർക്കായി കരുണയുടെ കൈകൾ ഉയരുകയാണ്. ഒന്നര വർഷമായി ചെറ്റക്കുടിലിൽ അന്തിയുറങ്ങുന്ന പുളിക്കൽ പഞ്ചായത്തിലെ അരൂർ ഒലിക്കുംപുറം സി പി കാർത്തിയാനിക്ക് വീടൊരുക്കാൻ സുമനസ്സുകൾ രംഗത്തെത്തി. പുളിക്കൽ സിംഗ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് വീടൊരുക്കുന്നത്. കുടുംബശ്രീ സ്നേഹിത കോളിംഗ് ബെൽ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിലാണ് വിധവയായ കാർത്തിയാനിയുടെ കുടിൽ ടി വി ഇബ്രാഹിം എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ജില്ലാ പഞ്ചായത്ത് അംഗം സറീന സിബിന്റെ നേതൃത്വത്തിൽ സജീവമായുള്ള സിംഗ് ചാരിറ്റി സൊസൈറ്റിയോട് എംഎൽഎ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നിർമ്മാണം സൊസൈറ്റി ഏറ്റെടുത്തത്. നാട്ടുകാരും വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളും പിന്തുണ അറിയിച്ചതോടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ജനുവരിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൈമാറാനാണ് പദ്ധതിയെന്ന് സിംഗ് സൊസൈറ്റി പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ സറീന ആസിഫ് പറഞ്ഞു. വീടിന്റെ തറ കെട്ടാനാവശ്യമായ മുഴുവൻ കല്ലുകളും കെ എം സി സി നേതാവ് നാസർ ഒളട്ടൂർ നൽകിയിട്ടുണ്ട്. നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ റോഡ് മാർഗമില്ലാത്തതിനാൽ തലച്ചുമടായാണ് എത്തിക്കുന്നത്. വീടിന്റെ പ്രവൃത്തി ടി വി ഇബ്രാഹിം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സറീന അസീഫ് അധ്യക്ഷത വഹിച്ചു. പുളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സറീന അസീസ്, ബ്ലോക്ക് മെമ്പർമാരായ പി എ നസീറ ഫൈസൽ കൊല്ലോളി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ വി ഹുസൻകുട്ടി, മിനി നജീബാനു, റുബീന, സി ഡി എസ് പ്രസിഡന്റ് മെച്ചേരി സൽമ ബി, നാസർ ഒളട്ടൂർ, ബാലകൃഷ്ണൻ ഒളവട്ടൂർ, എ എ സലാം, ടി ആലി ഹാജി, സി കെ ഹസൻ, പി എൻ നബീൽ, സമീർ നുപ്പടി, സിം ഇസാൻ, സിംഗ് പ്രതിനിധികളായ കെ പി അമീർ ചേലമ്പ്ര, പി വി ഹസീബ് റഹ്മാൻ, എ പി സഫിയ, പി എം അബ്ദുൽ മജീദ്, കെ കെ ഫൈസൽ, അഷ്റഫ് കള്ളാടിയൻ, നിഷിദ മുബീന കല്ലമ്പാറ, റസാഖ് കരുവാങ്കൽ, നൌഫൽ തറയിട്ടാൽ എന്നിവർ പങ്കെടുത്തു. തടത്തിൽപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, എൻ എസ് എസ്, ഡ്രീംസ്റ്റാർ ക്ലബ്ബ്, പുളിക്കൽ യൂത്ത് അലൈവ് എന്നിവർ സേവന പ്രവർത്തനത്തിൽ പങ്കാളികളായി. എം എൽ പി ടൈംസ്, പുളിക്കൽ. I cut the edge of the knife and it hurts just a little. And I know, and I know, and I know, and I know that I can't be your friend. It's my head and my heart and